ഹലോ ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഞാൻ രാവിലെ തന്നെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്നെൻ്റെ രണ്ടാമത്തെ കാക്കാൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ പാല് കാച്ചലാണ്. ഇപ്പോൾ നേരം 5 മണിയായി, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പാല് കാച്ചൽ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉസ്താദ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നത് ഉസ്താദ് വന്നിട്ടുണ്ട്. പാല് കാച്ചൽ കഴിഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം പ്ലീസ്. അപ്പോൾ വീഡിയോയിൽ കാണാം കേട്ടോ. അതാ നിസ്കരിക്കാൻ നിൽക്കുകയാണ് ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ പാല് കാച്ചാനുള്ള കുടുക്കൊക്കെ കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. പാലൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാല് കാച്ചാൽ അവർ നിസ്കാരം കഴിഞ്ഞിട്ട് പാല് കാച്ചൽ തുടങ്ങും. അപ്പോൾ അതാ പാലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ മൗലൂദ് ഓതുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ ഇതാ ഭക്ഷണം കഴിച്ചോണ്ടി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കാര്യമായിട്ടുള്ള വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഉള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നൊന്ന് മാത്രമേ ഉള്ളൂ. പാല് കാച്ചൽ മാത്രമേ ചടങ്ങ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇനി വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് പിന്നീടുള്ള പരിപാടിയൊക്കെ. അപ്പോൾ ഞാൻ ഏതായാലും പാല് കാച്ചൽ ചടങ്ങ് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇനി ഇതുപോലത്തെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.